ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ദിവസം മുമ്പേ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളൊരു ഡേ ഇൻ മൈ ലൈഫ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുന്ന കാര്യം മറന്നു വരുതേ. അപ്പോൾ രാവിലെ കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റിട്ടുള്ളത്, കാരണം നോമ്പായിരുന്നു. അപ്പോൾ ആ ഒരു ദിവസമാണ്. അപ്പോൾ അതേ രാവിലെ ഹാദൂനും അതേപോലെ വാപ്പിക്കും ഇക്കാക്കൊക്കെയുള്ള ചായ ഒന്ന് റെഡിയാക്കുകയാണ്. ഓണത്തിൻ്റെ അവധിയൊക്കെ സ്റ്റാർട്ടാവുന്ന കാരണം ഹോസ്റ്റലിലൊക്കെ കുട്ടികളൊക്കെ കുറവായതുകൊണ്ട് ഇക്കായും താമസിച്ചിട്ടൊക്കെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പയ്യെ മതി ആഹാരമൊക്കെ. അപ്പോൾ ഞാൻ ഹാദൂന് രാവിലത്തെ ഒരു ഇത് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു മുട്ട പൊരിച്ചെടുക്കണം. അപ്പോൾ ഇത് താറാമുട്ടയാണ്. അപ്പോൾ ഇവിടങ്ങളിലുള്ള താറാമുട്ടയുടെ അകത്തെ ആ ഒരു കരു ഉണ്ടല്ലോ, മഞ്ഞക്കരു, അത് ചുവന്നിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഉമ്മയൊക്കെ പറയുന്നത് ചെമ്മീൻ്റെ തൊണ്ടൊക്കെ കൊടുക്കാറുണ്ട് ഈ താറാവിന്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ മുട്ട ഇങ്ങനെ ചുവന്ന് വരുന്നതെന്നാണ് കേട്ടോ പറയുന്നത്. മുളക് പൊടി ഇട്ട പോലെയാണ് അതിൻ്റെ കളറ്. അതിൻ്റെ ഉൾവശം ശരിക്ക് ചുമന്ന കളറാണ് കേട്ടോ. അപ്പോൾ ദേ കുറച്ച് പാലും ഒരു മുട്ടയൊക്കെ പൊരിച്ചിട്ട് അങ്ങനെ ഹാദൂനും കൊണ്ട് കൊടുക്കട്ടെ. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ കുറച്ച് മാത്രം മതി, ഇക്കാക്കും വാപ്പിക്കും ഹാദൂനും മാത്രം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളത് ആ പൊടി എടുക്കുകയാണ്. പുട്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് ഒറോട്ടിക്കൊക്കെ എടുക്കുന്ന പോലെ മാവ് കിണ്ടിയിട്ടാണ് പുട്ടുണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇത് റേഷനരി പൊടിപ്പിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ, കഴുകി പൊടിപ്പിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇത് പച്ചവെള്ളത്തിൽ നമുക്കിങ്ങനെ കുഴച്ചെടുക്കാം. നമ്മൾ പുട്ടുപൊടി വാങ്ങിച്ചിട്ട് ഉണ്ടാക്കൂലേ, അതേപോലത്തെ പുട്ടാണ് ഇങ്ങനെ ഇത് വെച്ചിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പച്ചവെള്ളത്തിൽ നല്ല പോലെ കുഴച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് ഒന്ന് മൂടി വെച്ച് കഴിയുമ്പോഴത്തേക്കിനും കറക്റ്റായിട്ടുള്ളൊരു പാകമായിട്ട് കിട്ടിക്കോളും. അപ്പോൾ റേഷനറി നമ്മൾ അധികവും ഇങ്ങനെ ചെയ്യലാണ് കേട്ടോ. അപ്പോൾ നല്ല പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, ഒട്ടും കളയാണ്ട് എടുക്കാനും പറ്റും. വേറെ പുട്ടൊക്കെ ഉണ്ടാക്കാൻ തന്നെയാണ് കേട്ടോ നല്ലത്, വേറെ ഒന്നും അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇത് ഞാൻ നന്നായിട്ട് ഉപ്പിട്ട് കുഴച്ചിട്ട് ഇവിടെ വെക്കുന്നുണ്ട്. ഇനി ഒരു ഇത്തിരി നേരം കഴിയുമ്പോഴത്തേക്കിനും നല്ല പോലെ ഇത് കുതിർന്നിട്ട് ആ ഒരു പുട്ടിൻ്റെ രൂപത്തിലായി കിട്ടും. ഇത്തവണത്തെ ഓണക്കിറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇത്തവണ സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് ഒക്കെയാണല്ലോ ഉള്ളത്. അപ്പോൾ ഞാനും കിട്ടിയ പാടെ തന്നെ ഇതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട് വേഗത്തിൽ കൊട്ടിയിട്ട് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അതേ ഒരു പാക്കറ്റിൽ ഏലക്ക ഉണ്ടായിരുന്നു. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് ശർക്കര വരട്ടിയാണ്, അതൊരു പാക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ലതായിരുന്നു. പിന്നെ ഏലക്ക ഞാൻ പറഞ്ഞ പോലെ ചെറിയൊരു പാക്കറ്റിൽ, അത് നല്ല ഐറ്റമാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ ഏലക്ക അണ്ടിപ്പരിപ്പ് എന്നൊക്കെ പറയുന്ന സാധനത്തിനൊക്കെ നല്ല വിലയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കിട്ടിയപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇത് കിട്ടുന്നവർക്കെല്ലാം നല്ല സന്തോഷം ഉണ്ടാവും. പിന്നെ അണ്ടിപ്പരിപ്പും നല്ലത് തന്നെയായിരുന്നു. പിന്നെ ഒരു ചെറിയ ഇതേപോലത്തെ ഒരു പാക്കറ്റിൽ മിൽമേൻ്റെ നെയ്യ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പായസം ഉണ്ടാക്കാനുള്ള സേമിയ, നെയ്യ്, അണ്ടിപ്പരിപ്പ് സംഭവങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. പിന്നെ ബാക്കി സാധാരണ വരുന്ന പോലെ നമ്മുടെ ചെറുപയർ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനത്തെ കാര്യങ്ങൾ, തേയില, അങ്ങനത്തെ സോപ്പ്, പഞ്ചസാര, ഇതൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും നല്ല ഉപകാരമുള്ള സാധനങ്ങളാണ് കേട്ടോ ഇത്തവണ കിട്ടിയിട്ടുള്ളതൊക്കെ. നമുക്ക് എല്ലാ പ്രാവശ്യം ഈ കടലയൊക്കെ കിട്ടുമ്പോൾ കുറേയൊക്കെ വേസ്റ്റ് ആയി പോകുമല്ലോ. അപ്പോൾ മാറ്റിയൊക്കെ കൊടുക്കുമ്പോഴത്തേക്കിനും പിന്നെ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഞാനിന്ന് ചെറുപയറാണ് കേട്ടോ പുട്ടിന് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുട്ടിനുള്ള ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, പുട്ടൊന്ന് ആവി കയറ്റി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചപ്പോൾ തന്നെ പുട്ടിൻ്റെ ആ ഒരു പാകത്തിനായിട്ട് പൊടി വന്നിട്ടുണ്ട്. ഇനി തേങ്ങ ഇട്ടിട്ട് ഈ പുട്ടിട്ട് കൊടുത്തിട്ട് നമുക്ക് വേഗത്തിൽ ഇതൊന്ന് പുഴുങ്ങിയെടുക്കാം. പുട്ട് പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടിപ്പുറത്തൊരു ബെല്ലൈക്കൻ ഉണ്ടാവും, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് പ്രസ് ചെയ്ത് വെച്ചേക്കുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്ത് തന്നെയാണെങ്കിലും, പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ, അത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇക്ക കുളിച്ച് റെഡി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർക്കൊക്കെ ഫുഡ് കൊടുക്കട്ടെ. അപ്പോൾ തലേദിവസത്തെ മീൻകറി കുറച്ചുണ്ടായിരുന്നു, അതേപോലെ പിന്നെ പയറും മെഴുക്കുവരട്ടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കട്ടൻ ചായയൊക്കെ ഇട്ട് ഫുഡ് കൊടുക്കുകയാണ്. ഇത് കുറച്ച് മൈദമാവ് കുഴച്ചതാണ് കേട്ടോ. അതിൽ കുറച്ച് ബ്ലൂ കളറാക്കിയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. ഇതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹാദുക്കുട്ടൻ കുറേ ദിവസമായിട്ട് സ്ലൈം വേണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു ജസ്റ്റ് ഇങ്ങനെ മൈദമാവാക്കിയിട്ട് കളർ ചേർത്ത് കൊടുത്താലും അതേപോലെ ഇങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കാൻ പറ്റുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനൊരു ഇത്തിരി മൈദമാവ് എടുത്തിട്ട് ഇതേപോലെ കുഴച്ചെടുത്തതാണ് കേട്ടോ. അതിൽ കുറച്ച് കളറും കൂടെ ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ കുഴച്ചെടുക്കുകയാണ്.
അങ്ങനെ ദേ ഞാൻ സ്ലൈമൊക്കെ ഉണ്ടാക്കിയിട്ട് ഹാദൂന് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ കുറേ നേരം അതും വെച്ചിട്ട് കളിച്ച് അങ്ങനെ നടന്നോളൂ. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് പുള്ളിക്കാരന് വേറെ പണിയൊന്നും ഇല്ലല്ലോ. ഇങ്ങനെ കളിയും വഴക്കൊക്കെ ആയിട്ട് അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഞാനിതൊരു ചെറിയ ഉണ്ട ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പോൾ ഉണ്ടാക്കുന്ന താമസം അത് തട്ടിപ്പറിക്കാൻ വേണ്ടിയിട്ട് ആൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ അതും കൊണ്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. രാവിലെ തന്നെ വാഷിംഗ് മെഷീനിൽ കുറച്ച് തുണിയൊക്കെ അലക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിട്ട് വിരിച്ചിടുകയാണ്. അപ്പോൾ അങ്ങനെ തുണി വിരിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ നല്ല മഴയൊക്കെ ആയതുകൊണ്ട് ഞാൻ മുറ്റം തൂക്കാനൊന്നും ഇറങ്ങിയിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ടുള്ള പണികളൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് ഫ്രിഡ്ജ് ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒന്ന് തുടക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തിട്ടൊന്ന് പുറത്തേക്ക് വെക്കുകയാണ്. ഇതിലിപ്പോൾ കൂടുതലായിട്ട് ക്രീം, സോസുകൾ, അതേപോലെ മസാലപ്പൊടികളൊക്കെ തന്നെയാണ് ഈ ഫ്രിഡ്ജിൽ കൂടുതലായിട്ടും സ്ഥിരമായിട്ടിരിക്കുന്ന ഒരു സംഭവങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ. ഈ ചാറ്റ് മസാല അതേപോലത്തെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ കൊക്കോ പൗഡർ, കോൺഫ്ലോർ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഇതേപോലത്തെ ചെറിയ ചെറിയ പാക്കറ്റിൽ അങ്ങനെ ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ വിപ്പിംഗ് ക്രീം, അതേപോലെ വാനില എസൻസ്, ഫ്രഷ് ക്രീം അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാം കൂടെ ഞാനൊന്നെടുത്ത് പുറത്തേക്ക് വെക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പോൾ അതിങ്ങനെ തട്ടി മറിഞ്ഞ് വീണിട്ട് ഫ്രിഡ്ജൊക്കെ ആകെ അലങ്കോലമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് പിസ്ത പുഡിങ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് തണുക്കാൻ വേണ്ടിയിട്ട് വെച്ചതായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ തന്നെ എന്തോ എടുത്തപ്പോഴത്തേക്കിനും അത് തട്ടി മറിഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു തട്ടിലുള്ളതൊക്കെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് അപ്പം തന്നെ തുളച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ അടിഭാഗത്തേക്കൊക്കെ നോക്കിയപ്പോഴത്തേക്കിനാണ് മനസ്സിലായത് അടിയിലേക്കൊക്കെ ആ ഒരു പുഡിങ് വീണിട്ട് അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ ഫ്രിഡ്ജ് മൊത്തത്തിൽ അങ്ങോട്ട് വൃത്തിയാക്കാമെന്ന് കരുതി. ഫ്രിഡ്ജിൽ സ്ഥിരമായിട്ട് കാണുന്ന ഐറ്റംസ് ആണ് കേട്ടോ ഈ ഇപ്പോൾ എടുത്ത് വെച്ചേക്കുന്ന മുഴുവൻ. ഇത് ചക്ക വരട്ടിയാണ് കേട്ടോ. ചക്ക ഇങ്ങനെ നന്നായിട്ട് വരട്ടി വെച്ചിട്ട് എന്നിട്ട് ഇതിൽ പായസത്തിലും അതേപോലെ അട ഉണ്ടാക്കുമ്പോഴൊക്കെ കുറച്ച് അങ്ങനെ ചേർത്തിട്ട് എടുക്കാറുണ്ട്. അപ്പോൾ അത് അങ്ങനെ എടുത്ത് വെച്ചേക്കുകയാണ്. എപ്പോഴും ഉണ്ടാകുന്ന ഒരു സാധനമാണ് കേട്ടോ അതൊക്കെ. പിന്നെ അതേപോലെ ഉണക്കമീനൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഇതേപോലെ ആദ്യത്തെ ഓരോരോ തട്ടുകളായിട്ട്, സാധാരണ ഞാൻ ഫ്രിഡ്ജ് വൃത്തിയാക്കുമ്പോൾ ഇങ്ങനെ മൊത്തത്തിൽ അങ്ങനെ വൃത്തിയാക്കാറില്ല. ഓരോരോ തട്ടുകളായിട്ട് എടുത്ത് വൃത്തിയാക്കും, തിരിച്ചു വെക്കും, അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ തട്ട് എടുത്തെടുത്ത് വന്നപ്പോഴത്തേക്കിനാണ് മനസ്സിലായത് ഇതിൻ്റെ അടിയിലേക്കൊക്കെ പുഡിങ് വീണിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അന്ന് ഞാൻ ഈ ഒരു തട്ടൊക്കെ കഴുകിയിട്ടൊക്കെ വെച്ചതായിരുന്നു. പിന്നെ ഇപ്പോൾ നോക്കിയപ്പോഴത്തേക്കിനും ഫുള്ളായിട്ട് താഴത്തേക്ക് ഇങ്ങനെ ഒലിച്ചിട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ താഴത്തൊക്കെ സാധനങ്ങൾ ഇരിക്കുന്ന കാരണം അത് അന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഫ്രിഡ്ജിൻ്റെ അകമൊക്കെ എല്ലാം നന്നായിട്ട് തുടച്ച് റെഡിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഒരു തട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി വെയിലത്തേക്ക് വെക്കണം. ഇനി എടുത്ത പോലെ എല്ലാം ദാ തിരിച്ച് വെക്കുകയാണ്. ഈ ഒരു തട്ടിലായിട്ട് ഈ ഒരു സോസിൻ്റെ കുപ്പിയും കാര്യങ്ങളൊക്കെ വെക്കുകയാണ്. ഇത് ടൊമാറ്റോ സോസ്, പിന്നെ ഇത് സോയാ സോസ്, പിന്നെ നമ്മുടെ വാനില എസൻസ്, അതേപോലെ ചില്ലി സോസ്. നടുക്കത്തെ തട്ടിലായിട്ട് ഈ ഒരു കൊക്കോ പൗഡറും അതേപോലെ ചാറ്റ് മസാല, കോൺഫ്ലോർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ താഴത്ത് ഇങ്ങനത്തെ കുപ്പികളൊക്കെ വെക്കുകയാണ്. അപ്പോൾ ഇതിൽ ഈ ഒരു പാത്രത്തിൽ നമ്മുടെ എന്താ പറയുക, ഉണക്കക്കൊഞ്ചാണ് കേട്ടോ, ഉണക്കച്ചെമ്മീനാണ്. അതിൻ്റെ തലയും അതേപോലെ കാലും ഒക്കെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇതേപോലെ പാത്രത്തിലിട്ട് വെക്കുകയാണ്. അപ്പോൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് എടുക്കാൻ നല്ല സുഖമാണല്ലോ. തലയും വാലും ഒക്കെ കളഞ്ഞിട്ട് എല്ലാം റെഡിയാക്കി വെച്ചേക്കുന്നതാണ്. പിന്നെ തേങ്ങയൊക്കെ വറുത്തത്, അത് ജീരകം ഇട്ട് വറുത്തത്, ജീരകം ഇടാതെ വെറുതെ പ്ലെയിനായിട്ട് വറുത്തത്, അങ്ങനെയൊക്കെ ഓരോ കുപ്പികളിലായിട്ട് അങ്ങനെ വെച്ചേക്കുകയാണ്. അങ്ങനെ ഫ്രിഡ്ജൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പണിയിലേക്കൊക്കെ കിടക്കാം. അപ്പോൾ ഞാൻ പിന്നെ പോയി കുളിച്ചിട്ടൊക്കെ വന്നതിന് ശേഷം പിന്നെ എനിക്ക് സദ്യ ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. അപ്പോൾ 2 ദിവസം കഴിയുമ്പോഴത്തേക്കിനും എനിക്ക് സദ്യ ഉണ്ടാക്കണം. അപ്പോൾ അതിനുള്ള കുറച്ച് എന്തൊക്കെ കറികൾ ഉണ്ടാക്കണം, എന്തൊക്കെ സാധനങ്ങളൊക്കെ ഇനി വാങ്ങാനുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ.
അപ്പോൾ അതൊക്കെ ഒന്ന് ഉമ്മയോട് ചോദിച്ചിട്ട് എല്ലാം ഒന്ന് എഴുതാണ്, നമുക്ക് എത്ര കറികളൊക്കെ ഉണ്ടാക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട്. എല്ലാ വർഷവും ഉണ്ടാക്കുന്നതാണ്, എന്നാലും ഇങ്ങനത്തെ ഒരു പ്രിപ്പറേഷനൊക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മറന്നു പോകും എന്തൊക്കെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ ഇങ്ങനെ ഒന്ന് എഴുതി വെക്കുകയാണ്. പിന്നെ വാങ്ങിക്കേണ്ട സംഭവങ്ങളൊക്കെ എഴുതിയിട്ട് അതും ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഇപ്പം നാളത്തെ മറ്റന്നാളത്തേക്ക് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കാകും സൂപ്പർ മാർക്കറ്റിലേക്ക്. അപ്പോൾ ഇന്ന് പോയിട്ട് വാങ്ങാമെന്ന് കരുതി. അപ്പോൾ ഞങ്ങളങ്ങനെ ഞാനും ഉമ്മയും വാപ്പയും കൂടെ ഒന്ന് കടയിലൊക്കെ പോയി എല്ലാം ഒന്ന് വാങ്ങിയിട്ടൊക്കെ തിരിച്ചു വന്നു. അപ്പോഴത്തേക്കിന് നോമ്പ് തുറക്കാനുള്ള സമയമൊക്കെ അടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തലേ ദിവസം ഞാൻ ഈ ഒരു പൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഈ ശീമച്ചക്ക ഫ്രൈ ചെയ്തിട്ട് ബജ്ജി ഉണ്ടാക്കൂലേ, അപ്പോൾ അതൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇന്നും കുറച്ച് ബാക്കിയുണ്ട്, അപ്പോൾ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതും കൊണ്ട് ബജ്ജി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇതുള്ളവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ശരിക്കും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് ഇപ്പോൾ ഒന്ന് നീറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലുള്ള സംഭവങ്ങളും അതേപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ലൈലാത്ത നേരത്തെ തന്നെ പൊരിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ. ഇത് കപ്പ കട്ട്ലറ്റാണ് ലൈലാത്ത കൊണ്ടുവന്ന് തന്നിട്ടുള്ളത്. അപ്പോൾ അതും ഉണ്ട് ഞങ്ങൾക്കിന്ന്. അപ്പോൾ നമ്മുടെ ശീമച്ചക്ക ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കൂട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂടുതലായിട്ട് വേണ്ടത് കടലമാവാണ്. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ കടലമാവ് എടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു വലിയ സ്പൂണിൽ 1 സ്പൂണ് മൈദപ്പൊടിയും ഒരു 1/2 ടീസ്പൂണ് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഒരു 5-8 കുരുമുളക് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നല്ലപോലെ കട്ടിയിൽ തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കുകയാണ്. പറയാൻ മറന്നുപോയിട്ടുണ്ട്, ഉപ്പ് ചേർക്കുന്നതിനോടൊപ്പം ഒരു ഇത്തിരി സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ ഈ ബജ്ജി ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലപോലെ പൊങ്ങി കിട്ടും. നമ്മൾ ഈ ഒരു കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ബജ്ജിയുടെ അതേ രീതിയിൽ തന്നെ ഇരിക്കും. അപ്പോൾ ഇതിലേക്കായിട്ട് ഞാൻ നമ്മുടെ ഈ ഒരു ശീമച്ചക്കം കൂടി ഒന്ന് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ശീമച്ചക്ക കട്ട് ചെയ്യുമ്പോൾ ഒരുപാട് കട്ടിയില്ലാണ്ട് ഇതേപോലെ നേരിയതായിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കും ഉൾഭാഗം. നമ്മൾ കിഴങ്ങൊക്കെ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്കിനും ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നതിനേക്കാളും അതിനേക്കാളും നല്ല അടിപൊളിയായിട്ട് ഇരിക്കും കേട്ടോ നമ്മുടെ ഈ ഒരു ശീമച്ചക്ക ഫ്രൈ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇതേപോലെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്തെടുക്കാം. അതേപോലെ ഈ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ചെയ്യുന്ന രീതിയിൽ നീളത്തിൽ അരിഞ്ഞെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനിയിപ്പോൾ കുറച്ച് ഓയിൽ ഞാൻ തിളക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കിനും മാവിൽ നന്നായിട്ട് കോട്ട് ചെയ്തിട്ട് ഈ ഒരു ഇതിങ്ങനെ ഇട്ട് കൊടുക്കാം. എണ്ണയിലേക്ക് ഇടുമ്പോൾ തന്നെ നല്ല പോലെ മാവൊക്കെ നന്നായിട്ട് പൊന്തി വരും, നല്ല പോലെ ക്രിസ്പി ആയിട്ടൊക്കെ കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണേ മറക്കാതെ. അപ്പോൾ ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചിട്ടിട്ട് നല്ല ബജിയൊക്കെ റെഡിയാക്കി എടുക്കുന്ന പോലെ തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. മുളക് ബജിയും കിഴങ്ങ് ബജിയൊക്കെ ചെയ്തെടുക്കുന്ന അതേപോലെ തന്നെ. എന്നിട്ട് നമുക്കിത് കോരിയെടുക്കുകയാണ്. ഇതിന് നമുക്ക് തക്കാളിയും ഉള്ളിയും കൂടെ നമുക്ക് കടയിൽ നിന്നൊക്കെ തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്നൊരു ചമ്മന്തി ഉണ്ടല്ലോ, അതാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ടൊമാറ്റോ സോസും കൂട്ടി കഴിക്കാനും നല്ലതാണ്. അപ്പോൾ ഞാൻ കുറച്ച് ചായയും കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നോമ്പ് തുറക്കാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നോമ്പ് തുറക്കാനിരിക്കുകയാണ്. നല്ല ചൂടോടെയുള്ള നല്ല അടിപൊളി ഒരു ബജ്ജിയാണിത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പൊരിച്ചിടുന്ന മാത്രമേ കാണുന്നുണ്ടായിരുന്നുള്ളൂ, അത്ര പെട്ടെന്ന് തീരുന്നുണ്ടായിരുന്നു സംഭവം. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞ് ഞാനിനി പതുക്കെ ഡിന്നർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ ഉച്ചയ്ക്കും എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ട് ഐറ്റംസൊക്കെ ചോറും കറിയൊക്കെ ആയിട്ട് അങ്ങനെ എടുത്ത് തലേന്നത്തെ മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയിട്ട് ചോറൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ എടുത്ത് ഇനിയിപ്പോൾ രാത്രിത്തേക്ക് എന്തെങ്കിലും നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ കുറച്ച് ചിക്കൻ ഉണ്ട്, അപ്പോൾ അത് വെച്ചിട്ട് ഈ ഒരു ലെഗ് പീസൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതേപോലെ ചിക്കൻ കുറച്ച് കറിയും വെക്കണം. അപ്പോൾ ചിക്കൻ കാല് പൊരിക്കാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതേപോലെ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. എല്ലായിടത്തേക്കും നല്ല പോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇത് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് ഇതിന്ന് കുറച്ച് നേരം ഒന്ന് ഇരുന്ന് കഴിഞ്ഞ് ഒരു അരമണിക്കൂറൊക്കെ ഇരുന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പൊടിയൊക്കെ ബാക്കിയുള്ളത് ചേർത്തെടുക്കണം. അപ്പോൾ ഞാനൊരു അൽഫാമിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് കുറച്ച് നേരം വെക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്, അതായത് ഒരു 4 മണിക്കൂറൊക്കെ വെക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു അരമണിക്കൂറത്തേക്ക് ഞാനൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കൂട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹാദുക്കുട്ടൻ എന്താ വന്നിട്ടുണ്ട് കേട്ടോ. അവന് ബുക്കൊക്കെ ആയിട്ട് അങ്ങനെ വന്നേക്കാണ്.
ഇനി ഒന്ന് ചിക്കൻ കറി വെച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കറിലാണ് വെക്കുന്നത്. കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിലേക്ക് ആദ്യം തന്നെ കുറച്ച് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു സവാള ഇതേപോലെ ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി അത് അവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അപ്പോഴേക്കും ഞാൻ ഇപ്പുറത്തെ ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് നമുക്ക് ഈ ചിക്കനിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം, കുറച്ച് ഒരു 1.5 ടീസ്പൂണോളം കുരുമുളക് എടുക്കാം. അതേപോലെ ഒരു 2-3 കഷ്ണം ഗ്രാമ്പു, ഒരു കഷ്ണം കറുവാപ്പട്ട. നമ്മൾ ഗരം മസാലയിലൊക്കെ ചേർക്കുന്ന എല്ലാ ഐറ്റംസും കുറച്ചായിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 3-4 എണ്ണൊക്കെ വീതം നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കുരുമുളക് മാത്രം കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ എക്സ്ട്രാ ഗരം മസാല യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ഈ ഒരു പൊടിക്കുന്ന പൊടിയിൽ നിന്ന് തന്നെയാണ് നമ്മളെല്ലാം എടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു 2 ഏലക്ക, ഒരു കഷ്ണം കറുവാപ്പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പൊടികൾ കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ 2 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ചട്ടി നല്ല പോലെ ഒന്ന് ചൂടാക്കിയിട്ട് ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. ഇനി വേണമെങ്കിൽ തീ ഒന്ന് കത്തിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ചട്ടീൻ്റെ ചൂട് തന്നെ മതിയാകും. എന്നിട്ട് നമ്മൾ ഇതേപോലെ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. ഇനി കുറച്ച് നേരം ഒന്ന് ചൂടാക്കി കഴിയുമ്പോഴത്തേക്കിന് നല്ലപോലെ മൂത്ത മണം വരും. ഈ പൊടിയൊക്കെ നല്ലപോലെ മൂത്തതിൻ്റെ ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയാണ് കേട്ടോ ഇത്. വറുക്കാത്ത തേങ്ങയാണെങ്കിൽ നമ്മൾ ഈ ഒരു പൊടിയൊക്കെ മൂപ്പിക്കുന്നതിന് മുന്നേ തന്നെ തേങ്ങ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് തേങ്ങയൊക്കെ വറുത്തായി കഴിഞ്ഞതിന് ശേഷം വേണം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി. നമ്മളിന്ന് നല്ല വറുത്തരച്ച ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ സവാളയൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് ഞാൻ 2 പച്ചമുളകും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു തക്കാളി കൂടി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ പീസസ് ചേർത്ത് കൊടുക്കുകയാണ്. ഏകദേശം ഒരു 1/2 കിലോ ചിക്കൻ ഉണ്ടാവും ഇത്. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിനായിട്ട് 2 മെയിനായിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയാണത്. അപ്പോൾ അത് ഇതേപോലെ പേസ്റ്റായിട്ട് വാങ്ങിച്ചത് കാരണം ഞാൻ ഈ ഒരു ടൈമിൽ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഒരു സവാള വഴറ്റിയ ടൈമിൽ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതിവിടെ ഒന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇതാ ഈ ഒരു തേങ്ങാക്കൂട്ട് നല്ല പോലെ തണുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒന്ന് നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുക്കണം. നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ഈ ഒരു ചിക്കൻ്റെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിത് ആ തേങ്ങ നല്ല പോലെ അരച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് നല്ലപോലെ പ്രഷർ നിൽക്കുന്ന കുക്കറാണെങ്കിൽ ഒറ്റ വിസിൽ മതിയാവും. അധികം പ്രഷർ നിൽക്കാത്ത കുക്കറാണെങ്കിൽ ഒരു 2 വിസിലൊക്കെ കൊണ്ട് ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. നല്ല പോലെ ചിക്കനൊക്കെ വെന്ത് ആ ഒരു നല്ല ഗ്രേവിയിൽ ഇങ്ങനെ നല്ല കുറുകിയായിട്ടുള്ള ഗ്രേവിയിൽ ഇങ്ങനെ കിടക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു ചിക്കൻ കറി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ആ ഒരു തേങ്ങാക്കൂട്ടിൻ്റെ ഒപ്പം കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ നരയ്ക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല റിച്ച് ആയിട്ടുള്ള ടേസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് അടച്ചു വെച്ച് കൊടുക്കുകയാണ്. നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ ഒരു 1/2 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള ബാക്കി കാര്യങ്ങളൊന്നും ചെയ്യാണ്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു 1/2 ടീസ്പൂണ് നല്ല ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതേപോലെ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം തന്നെ ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളകും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാളയുടെ ഒരു 1/2 ഭാഗം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 1/2 തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതേപോലെ കുറച്ച് തൈര് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു മസാല നമ്മുടെ ചിക്കനിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ രാത്രിത്തേക്ക് ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനത് കുഴച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ അത് പരത്തി തരുന്നുണ്ട്. ഇപ്പുറത്ത് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ലെഗ് പീസ് എല്ലാം ഇതേപോലെ നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു 10 മിനിറ്റ് ചെറിയ തീയിൽ മൂടി വെച്ച് കൊടുക്കുക. അപ്പോഴേക്കും ഇതിനകത്ത് നിന്ന് വെള്ളമൊക്കെ നല്ല പോലെ ഇറങ്ങി വരും. എന്നിട്ട് ചിക്കൻ ഒന്ന് വെന്ത് കിട്ടും. അതിന് ശേഷം എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ പതുക്കെ ഇങ്ങനെ തിരിച്ചും മറിച്ചുമൊക്കെ വെച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം. പിന്നെ ഇത് ഫ്രൈ ചെയ്തതിന് ശേഷം ഒന്ന് സ്മോക്ക് കൂടി കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നല്ല പോലെ അൽഫാമിൻ്റെ ആ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ സ്മോക്കൊന്നും ചെയ്യുന്നില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നേ ഉള്ളൂ. ഇത്
ഇനി ഒന്നങ്ങ് മൂടി വെച്ച് കൊടുക്കുകയാണ്. ഒരു 5 മിനിറ്റ് ഒരു സൈഡ് ഇരിക്കണം, എന്നിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റും കൂടെ വെച്ചിട്ട് അങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ പറ്റി കഴിഞ്ഞിട്ട് നമുക്ക് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊക്കെ പറ്റിക്കഴിഞ്ഞ് എണ്ണ ഒഴിച്ച് കൊടുത്താലും കുറച്ച് എണ്ണ മാത്രം മതിയാകും. അതും ഇതേപോലെ ചെറിയ തീയിൽ വെച്ചിട്ട് കുറച്ചധികം നേരം തന്നെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നല്ല പോലെ വെന്തിട്ട് നല്ല പാകത്തിനായി കിട്ടും. മസാലയ്ക്കൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ആ ഒരു മസാലയൊക്കെ മുരിഞ്ഞിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഈ ഒരു റെസിപ്പിയും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലെ ലെഗ് തന്നെ വേണമെന്നില്ല, ചെറിയ ചെറിയ പീസായിട്ടുള്ള ചിക്കൻ ആണെങ്കിലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇനി നമുക്ക് എണ്ണ ഒഴിക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തും അതേപോലെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് ആ ഒരു എണ്ണയിൽ നല്ല പോലെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാം. അപ്പോൾ നല്ല ചപ്പാത്തിയും അതേപോലെ ചിക്കൻ വറുത്തരച്ച കറിയും അതേപോലെ നമ്മുടെ നല്ലൊരു ചിക്കൻ ഫ്രൈയുമാണ് ഉള്ളത്. ഉമ്മി ചപ്പാത്തിയും മീൻകറിയൊക്കെ ആയിട്ട് അങ്ങനെ കഴിക്കുന്നുണ്ട്, ഉമ്മി ചിക്കൻ കഴിക്കാത്തതുകൊണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ റെസിപ്പീസ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ പറയുക. ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷം. ഓണമൊക്കെ എല്ലാവരും അടിച്ച് പൊളിച്ച് കാണുമെന്ന് തന്നെ വിശ്വസിക്കുകയാണ്. അപ്പോൾ കുറേ പേരൊക്കെ കൊറോണ പോസിറ്റീവായിട്ടൊക്കെ കിടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ അസുഖമൊക്കെ ഭേദമാവട്ടെ, ഞാനും പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ.